കൊടുങ്ങല്ലൂരമ്മ ചരിത്ര കീർത്തനം 2-ാം പേജ്. മധുരാപുരി വാഴും പാണ്ഡ്യരാജൻ ചിലമ്പു പണിയാനായി കൊടുത്തിരുന്നേ. കനകമാകെ തട്ടാനപഹരിച്ചേ, ഇതു തന്നെ തരമെന്നവനറിഞ്ഞേ. ചിലമ്പിൻ്റെ മൂല്യം കൊടുക്കാതെ കോവലനെ തട്ടാൻ പാട്ടിലാക്കി. മധുരാരാജൻ അരികിലേക്ക് കോവലനെയവൻ കൊണ്ടുപോയേ. മധുരാരാജന്റെ സൽപത്നി കരികാല ചോളന്റെ സൽപുത്രി, പേരും ദേവി തന്നോടെ ചിലമ്പെന്ന് കലിയായ തട്ടാൻ ധരിപ്പിച്ചേ. കുപിതനായ രാജൻ ചിന്തിക്കാതെ നഗരപാലകരോടുരുവിട്ടേ, വിലപിടിപ്പുള്ളയി ചിലമ്പെടുത്ത അധമനെ നിങ്ങൾ വധിച്ചിടണം. കരവാളാൽ വന്ധ്യനായ കാന്തന്റെ കബന്ധത്തിൽ പുൽകി നീ വിലപിച്ചേ. കനമേറും കബരി നീ അഴിച്ചിട്ടേ, ഭൂഷകളെല്ലാം പറിച്ചെറിഞ്ഞേ. രുധിരത്തിൽ മുങ്ങി നീ അലഞ്ഞപ്പോൾ അരജനെ കണ്ടു നീ നഗരത്തിൽ. താപം മാറ്റി പാഞ്ഞു നീ തൽക്ഷണം മധുരാരാജൻ അരികിലേക്ക്. ഇണച്ചിലമ്പവനു നേർക്കെറിഞ്ഞുടച്ച് കൊടുങ്കാറ്റായി നീ അവതരിച്ചേ. മറുവാക്ക് പറയുവാനാകാതെ മധുരാരാജൻ മരിച്ചു വീണേ. മധുരാപുരിയെ ചുട്ടെരിച്ചേ, കോവലൻ തന്നുടെ കഥയറിഞ്ഞോർ. വിരഹത്താൽ ജീവിച്ച കണ്ണകിനി ചെങ്കുന്നിൽ ചെന്നു നിവസിച്ചേ. മലവേങ്ങ മരത്തിൻ്റെ താഴെ നിൽക്കേ, ജ്യോതിസായി നീ രൂപം പൂണ്ടേ. ഭയഭക്തിയാലേ വരും നിന്നെ പൂജിച്ചേ. മംഗളാദേവിയാം ശ്രീ ഗുരുമ്പേ, നിന്നോടെ വൃത്താന്തമെല്ലാമേ സംഘപുലവൻ ചാത്തനാര്. വഞ്ചി രാജ്യത്തിനധിപതിയാം ചെങ്കുട്ടവനോട് ഉണർത്തിച്ചേ. വഞ്ചിരാജൻ ചെങ്കുട്ടവൻ ദൈവജ്ഞന്മാരോടാരാഞ്ഞ് ദുർഗയാം ഭഗവതിയായിരുന്നേ. കണ്ണകിയെന്ന് അവർ പറഞ്ഞേ, ഹിമഗിരിയിൽ നിന്നു ശില വരുത്തി സുന്ദരബിംബം തീർപ്പിച്ച് മുഖമണ്ഡപവും പണിയിച്ച് ഭഗവതിയാം നിന്നെ പൂജിച്ചേ. പരശുരാമൻ അവിടെ വന്നെന്നും പരാശക്തിയെ നേരിൽ കണ്ടെന്നും
സ്ഥലം മാറ്റി പ്രതിഷ്ഠ നടത്തിയെന്നും ലിഖിതത്തിൽ കാണുന്നു ഭഗവതിയെ. കാലം പോകെ അവിടെ പ്രതിഷ്ഠിച്ചേ മഹാകാളി തന്നെ ദാരുശില്പം. ശിവശക്തി സാന്നിധ്യമരുളുന്ന ശ്രീചക്രവും പൂജിക്കുന്നെന്നറിയുന്നേ. ബുദ്ധഭിക്ഷുക്കൾ അവിടെ നിവസിച്ചേ ബദ്ധശ്രദ്ധരായ ജനം അവരെ പായിക്കാൻ വൃത്തികെട്ട ശീലുകളാൽ പാട്ടുപാടി. തത്വത്തിൽ അതൊരു ആചാരമായേ. കൊടുങ്ങല്ലൂർ നാട്ടിലെ ശ്രീ കുരുമ്പേ, വീരാങ്കനായി നീ വരും അരുന്നമ്മേ. കൈതൊഴുന്നേ ഞാനെന്നുമെന്നും വരദായിനിയായ ഭഗവതിയെ. കൊടുങ്ങല്ലൂർ നാട്ടിലെ ശ്രീ കുരുമ്പേ, വീരാങ്കനയായി നീ മരുവുന്നമ്മേ. കൈതൊഴുതെ ഞാനെന്നുമെന്നും വരദായിനിയായ ഭഗവതിയെ.